guys, welcome back to our YouTube channel Miracle Crazy Vlogs. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു ഇപ്പോൾ എല്ലാവർക്കും അറിയാം നല്ല മഴയാണ്. മഴ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പനി ആയിക്കോട്ടെ ചുമ ആയിക്കോട്ടെ ഒക്കെ അസുഖങ്ങളുടെ ഒരു സമയമാണ് അല്ലേ. അപ്പോൾ എന്ന് വിചാരിച്ചു അപ്പോൾ അങ്ങനെ ഒരു റെമഡി നമ്മുടെ ചുമക്കുള്ള ഒരു റെമഡി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ആയുർവേദിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് ഉപയോഗിച്ച് ഒരു പൗഡറാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ചുമക്ക് കഴിക്കാവുന്ന ഒരു പൗഡറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ എന്താ പൗഡർ ടിന്നിൽ സ്റ്റോർ ചെയ്യാനായിട്ട് റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാനും എളുപ്പമാണ്. ടിന്നിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നാൾ ഇരുന്നോളൂ കേട്ടോ, പെട്ടെന്നൊന്നും കേട് വരത്തില്ല. നമുക്കിത് തുറന്നു നോക്കാം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. വേറെ ഒന്നല്ല നീക്കി പിടിക്കണം, കുരുമുളകൊക്കെ ആയതുകൊണ്ടാണ്. കണ്ണിലേക്ക് തെറിച്ചാൽ പിന്നെ പണിപാളി. ഇത് വന്നിട്ട് ഞാനിപ്പോൾ ഇത്തിരി എരിവിലാണ് എടുത്തേക്കുന്നത്. എരിവ് എനിക്ക് പ്രശ്നമില്ലാത്തതുകൊണ്ടാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ ഇത്തിരി കൽക്കണ്ടം കൂടുതലിട്ട് എടുക്കുക കേട്ടോ. ഓക്കെ, ഒത്തിരി ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ലതാ, ഇത്രയൊക്കെ മതി കേട്ടോ. നല്ല എരിവാണേ. നല്ല കുരുമുളകിൻ്റെയും ചുക്കിൻ്റെയും നല്ല എരിവുണ്ട്. പക്ഷെ നല്ല നമ്മുടെ തോട്ടിനൊക്കെ നല്ലൊരു ഗുഡ് ഫീലിംഗ്. നല്ല മധുരമുണ്ട്. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന ഐറ്റംസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അതിൻ്റെ എല്ലാത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ജീരകം ആയിക്കോട്ടെ, കുരുമുളക് ആയിക്കോട്ടെ, ചുക്കായിക്കോട്ടെ, എല്ലാത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ആ ഒരു എരിവ് കൺട്രോൾ ചെയ്യാനും പിന്നെ മാത്രമല്ല പനങ്കൽക്കണ്ടം നമുക്കറിയാം നല്ലതാണ്. ചുമയ്ക്കും കഫക്കെട്ടിനൊക്കെ നല്ലതാണ് പനങ്കൽക്കണ്ടം. അത് പനങ്കൽക്കണ്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൽക്കണ്ടം ആഡ് ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് പനങ്കൽക്കണ്ടമാണ്. കൽക്കണ്ടം നല്ലത് തന്നെയാണ്, പക്ഷെ എന്നാലും ഞാൻ പറയുമ്പോൾ പനങ്കൽക്കണ്ടമാണ്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ പനങ്കൽക്കണ്ടം ചൂസ് ചെയ്യാൻ തന്നെ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്. ഇപ്പോൾ മെഡിസിനൊക്കെ കഴിക്കാനായിട്ട് നമ്മുടെ സിറപ്പൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്കിത് കുറച്ച് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് മേക്ക് ചെയ്യുമ്പോൾ കുറച്ച് മധുരം കൂട്ടിയിടാം. അപ്പോൾ അവർക്ക് ഇത്ര എരിവ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത്തിരി മധുരം കൽക്കണ്ടത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടി അവർക്ക് ചെയ്ത് കൊടുത്താൽ മതി, അവർ കഴിച്ചോളും. മധുരമാണ്, വേറെ ഫ്ലേവേഴ്സ് ഒന്നും പിന്നെ ആ ഒരു എരിവ് വരുന്നതേ ഉള്ളൂ. വേറെ കഴിക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എല്ലാവരും അല്ല, ചുമയുള്ളവർ, പനിക്കല്ല ചുമക്കാണ്, ചുമയുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് മാറും. ഒരു എന്താ പറയുക, ഒരു 1 വീക്കോ 2 വീക്കോ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. എന്നിട്ട് മാറിക്കഴിഞ്ഞിട്ട് എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യണം. റിസൾട്ട് കിട്ടിയ എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ബെല്ലൈക്കൺ എനേബിൾ മാത്രമേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ ബൈ, ലവ് യു ഓൾ.